അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഈ ലേസ് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമുക്കിനി കുറച്ച് മല്ലിയിലയും കൂടി ഇതിലോട്ടിടാം, അരിഞ്ഞെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് നമ്മുടെ പൊടിച്ച് വെച്ച ലേസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് സവാള, അടുത്ത തക്കാളി, അടുത്ത പുതിനയില അല്ലെ മല്ലിയില, നമുക്കിനി കുരുമുളക് ഇട്ട് കൊടുക്കാം. അവസാനം നമ്മുടെ കപ്പലണ്ടി ഇവിടെ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകണം നമ്മുടെ സാധനം. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഫസ്റ്റ് ടേസ്റ്റ് നമ്മുടെ അനുക്കുട്ടിയാണ്. അപ്പോൾ അനുക്കുട്ടി ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും. അപ്പോൾ അനുക്കുട്ടി എന്തായാലും ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ അനുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഞാനാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ സാധാരണ ലേസ് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒന്നും പറയല്ലോ, രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ, നന്നായിട്ടുണ്ട്.